കർമ്മന്യൂസിലേക്ക് സ്വാഗതം. പാലാരിവട്ടം പാലം അഴിമതി കേസിൽ ഇബ്രാഹിം കുഞ്ഞിനെ കുടുക്കുന്ന രേഖകൾ പുറത്ത്. വായ്പ അനുവദിച്ച് ഇബ്രാഹിം കുഞ്ഞ് ഒപ്പിട്ട ഫയലിന്റെ പകർപ്പ് പുറത്തുവന്നു. അഴിമതിയിൽ ഇബ്രാഹിം കുഞ്ഞിന്റെ പങ്ക് തെളിയിക്കുന്ന സുപ്രധാന രേഖയാണിത്. ശനിയാഴ്ച തിരുവനന്തപുരം പൂജപ്പുര വിജിലൻസ് ഓഫീസിൽ ചോദ്യം ചെയ്യലിന് ഹാജരാകാനിരിക്കെയാണ് ഇബ്രാഹിം കുഞ്ഞിനെ കുടുക്കുന്ന രേഖകളും പുറത്തു വന്നിരിക്കുന്നത്. ഇതോടെ കുഞ്ഞിന് കിട്ടിയിരിക്കുന്നത് വലിയ പണി തന്നെയാണ്. പാലാരിവട്ടം പാലം അഴിമതിയിൽ മുൻ പൊതുമരാമത്ത് മന്ത്രിയായിരുന്ന വി കെ ഇബ്രാഹിം കുഞ്ഞിനെ പ്രോസിക്യൂട്ട് ചെയ്യാൻ ഗവർണർ അനുമതി നൽകിയിരുന്നു. ഗവർണർ ഫയലിൽ ഒപ്പുവെച്ചത് തന്നെ കോൺഗ്രസിന് വലിയ തിരിച്ചടിയായിരുന്നു. ഇപ്പോഴിതാ കേസിൽ ഇബ്രാഹിം കുഞ്ഞിനെ കൊടുക്കുന്നതിനുള്ള നിർണായക രേഖകളും പുറത്തു വന്നിരിക്കുകയാണ്. കുരുക്കുകൾ ഓരോന്നായി മുറുകുന്നതോടെ ഇബ്രാഹിം കുഞ്ഞ് അഴിക്കുള്ളിലാകുമോ എന്ന ചോദ്യം ഉയരുകയാണ്. പാലാരിവട്ടം മേൽപ്പാലം നിർമ്മാണത്തിൽ കരാറിന് വിരുദ്ധമായി 8.25 കോടി രൂപ നിർമ്മാണ കരാർ കിട്ടിയ കമ്പനിയായ RDS പ്രോജക്റ്റിന് അനുവദിച്ചതിലും അതിന് പലിശ ഇളവ് അനുവദിക്കാൻ നിർദ്ദേശിച്ചതിലും ഇബ്രാഹിം കുഞ്ഞിന് വ്യക്തമായ പങ്കുണ്ടെന്നാണ് വിജിലൻസിന്റെ കണ്ടെത്തൽ. കേസിൽ അറസ്റ്റിലായ മുൻ പൊതുമരാമത്ത് സെക്രട്ടറി TO സൂരജ്, കരാർ കമ്പനി ഉടമ സുമിത് ഗോയൽ അടക്കമുള്ളവരുടെ മൊഴികളും പൊതുമരാമത്ത് മന്ത്രിയായിരിക്കെ ഇബ്രാഹിം കുഞ്ഞൊപ്പിട്ട ഫയലുകളുമാണ് തെളിവായി വിജിലൻസ് ശേഖരിച്ചിട്ടുള്ളത്. ഈ ഫയലാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. മന്ത്രിയായിരിക്കെ ഇബ്രാഹിം കുഞ്ഞൊപ്പിട്ട 140 രേഖകൾ അഴിമതിക്ക് തെളിവായി ലഭിച്ചിട്ടുണ്ട്. പാലം നിർമ്മാണത്തിലെ എല്ലാ തീരുമാനങ്ങളിലും മന്ത്രിയുടെ അറിവുണ്ടായിട്ടുണ്ടെന്ന് അന്വേഷണത്തിൽ കണ്ടെത്തിയിട്ടുണ്ട്. റോഡ് ഫണ്ട് ബോർഡിന്റെയും കേരള റോഡ്സ് ആൻഡ് ബ്രിഡ്ജസ് കോർപ്പറേഷന്റെയും ഫയലുകൾ മന്ത്രി കണ്ടിരുന്നു. ഒപ്പം സുപ്രധാന തീരുമാനങ്ങളുടെ മിനിറ്റ്സിൽ മന്ത്രിയുടെ ഒപ്പുണ്ടെന്നും വിജിലൻസ് കണ്ടെത്തിയിട്ടുണ്ട്. ഇതേക്കുറിച്ചെല്ലാം ചോദ്യം ചെയ്യലിൽ ഇബ്രാഹിം കുഞ്ഞിന് വിശദീകരിക്കേണ്ടി വരും. തൃപ്തികരമായ മറുപടി നൽകാൻ ഇബ്രാഹിം കുഞ്ഞിന് കഴിഞ്ഞില്ലെങ്കിൽ അറസ്റ്റിലേക്ക് കടക്കാനാണ് വിജിലൻസിന്റെ നീക്കം. അതേസമയം ഇബ്രാഹിം കുഞ്ഞ് കോടതിയിൽ മുൻകൂർ ജാമ്യാപേക്ഷ സമർപ്പിക്കുമെന്നാണ് വിവരം. ഇതിനിടെ ഇബ്രാഹിം കുഞ്ഞ് വിദേശത്തേക്ക് പോകാൻ തയ്യാറെടുക്കുന്നതായും സൂചനയുണ്ട്. പാലം നിർമ്മാണ കാലയളവിൽ പ്രതികളുടെ സ്വത്തുക്കളിലുണ്ടായ വർധനവിനെക്കുറിച്ചും വിജിലൻസ് അന്വേഷിക്കുന്നുണ്ട്. ചന്ദ്രിക ദിനപത്രത്തിന്റെ അക്കൗണ്ടിലേക്ക് ഇബ്രാഹിം കുഞ്ഞ് കോടികളുടെ സ്വത്തുക്കൾ വകമാറ്റിയെന്ന ആരോപണത്തെക്കുറിച്ചും വിജിലൻസ് അന്വേഷണം നടത്തിവരികയാണ്. വായ്പ ചോദിച്ച് കരാർ കമ്പനിയായ RDS സർക്കാരിനെ സമീപിച്ചത് 2014 ജൂൺ 30 അടുത്ത ദിവസം തന്നെ വായ്പ അനുവദിച്ച് ഉത്തരവിറക്കിയിരുന്നു. പൊതുമരാമത്ത് വകുപ്പ് സെക്രട്ടറി അടക്കം 4 ഉദ്യോഗസ്ഥരും മന്ത്രിയും ഫയലിൽ ഒപ്പിട്ടത് ഒറ്റ ദിവസം കൊണ്ടാണ്. ഒരു സ്വകാര്യ കമ്പനിക്ക് സർക്കാർ വായ്പ അനുവദിക്കുന്നതിൽ വലിയ പരിശോധനയും ആലോചനയും ഒക്കെ നടത്തേണ്ടിയിടത്താണ് ഒറ്റ ദിവസം കൊണ്ട് വായ്പ കൊടുത്ത് ഉത്തരവിറങ്ങുന്ന അസാധാരണ നടപടി ഉണ്ടായത്. അതും കൈപ്പടയിൽ എഴുതിയ ഉത്തരവാണ് പുറപ്പെടുവിച്ചത്. അതായത് ടൈപ്പ് ചെയ്യാൻ പോലും സാവകാശമില്ലാതെ ധൃതി പിടിച്ച് പുറത്തിറക്കിയ ഒരു ഉത്തരവാണിതെന്ന് വിജിലൻസ് പറയുന്നു. തന്റെ അറിവില്ലാതെയാണ് വായ്പ അനുവദിച്ച് ഉത്തരവിറങ്ങിയതെന്നായിരുന്നു ഇബ്രാഹിം കുഞ്ഞ് വിജിലൻസിന് കൊടുത്ത മൊഴി. ഇത്തരം തീരുമാനങ്ങൾ ഉദ്യോഗസ്ഥ തലത്തിൽ എടുക്കുന്നതാണ്. അവർ തന്നോട് ഇക്കാര്യമൊന്നും വിശദീകരിച്ചിരുന്നില്ല എന്നും ഇബ്രാഹിം കുഞ്ഞ് പറഞ്ഞിരുന്നു. എന്നാൽ അന്ന് പൊതുമരാമത്ത് സെക്രട്ടറിയായിരുന്ന പിന്നീട് അറസ്റ്റിലായ TO സൂരജ് ഇതിന് ഘടകവിരുദ്ധമായി മന്ത്രിയെ കുരുക്കിലാക്കുന്ന മൊഴിയാണ് നൽകിയത്. മന്ത്രി ഇങ്ങോട്ട് ആവശ്യപ്പെട്ടത് കൊണ്ടാണ് വായ്പ അനുവദിച്ചതെന്നായിരുന്നു TO സൂരജിന്റെ മൊഴി. പാലം നിർമ്മാണത്തിന് വായ്പ അനുവദിക്കില്ലെന്ന് കരാറുകാരുടെ പ്രീബിഡ് യോഗത്തിൽ റോഡ്സ് ആൻഡ് ബ്രിഡ്ജസ് കോർപ്പറേഷൻ വ്യക്തമാക്കി അറിയിച്ചിരുന്നതാണ്. പാലം നിർമ്മിക്കാനുള്ള മൂലധനമുള്ളവർ മാത്രം ബിഡ് സമർപ്പിച്ചാൽ മതിയെന്നതിന് കൃത്യമായ അറിയിപ്പായിരുന്നു ഇത്. ഈ ചട്ടം തന്നെ ലംഘിച്ചാണ് കരാറുകാരായ RDS വായ്പ അനുവദിച്ചതും വിജിലൻസ് കണ്ടെത്തിയിട്ടുണ്ട്. പാലാരിവട്ടം അഴിമതി കേസിൽ മാത്രമല്ല ഇബ്രാഹിം കുഞ്ഞ് പ്രതിസ്ഥാനത്ത് നിൽക്കുന്നത്. ഇതിനു പുറമെ കള്ളപ്പണം വെളുപ്പിച്ചെന്ന ആരോപണവും ഇബ്രാഹിം കുഞ്ഞിനെതിരെ നിലനിൽക്കുന്നുണ്ട്. നോട്ട് നിരോധിച്ച കാലത്ത് ചന്ദ്രികാ പത്രത്തിന്റെ അക്കൗണ്ടിലൂടെ ഇബ്രാഹിം കുഞ്ഞ് 10 കോടി രൂപ വെളുപ്പിച്ചെടുത്തു എന്ന ഹർജി ഹൈക്കോടതിയിലുണ്ട്. ഇതും പാലാരിവട്ടം പാലം അഴിമതി കേസും ചേർത്ത് അന്വേഷിക്കണമെന്നായിരുന്നു ഹർജി. പാലാരിവട്ടം പാലം നിർമ്മാണ കരാർ വഴി നടത്തിയ അഴിമതിയിലൂടെ കിട്ടിയ പണമാണ് ഇങ്ങനെ ഇബ്രാഹിം കുഞ്ഞ് വെളുപ്പിച്ചെടുത്തതെന്നും ഹർജിയിൽ പറയുന്നുണ്ട്. കൂടാതെ അടിക്കടിയുള്ള ഇബ്രാഹിം കുഞ്ഞിന്റെ വിദേശയാത്രകൾ ഏറെ വിവാദങ്ങൾക്ക് വഴിവെച്ചിരുന്നു. വിദേശത്ത് ഇബ്രാഹിം കുഞ്ഞിന് ബിനാമി പേരിൽ സ്വത്തുവകകളും ബിസിനസ്സും ഉണ്ടെന്നും ആരോപണം ഉയർന്നിരുന്നു. വിദേശത്ത് അനധികൃത പണമിടപാടുകൾ ഉണ്ടെന്നും വലിയ വിവാദം ഉയർന്നിരുന്നു. അങ്ങനെ വിവാദങ്ങളിൽ മുങ്ങിക്കുളിച്ചു നിൽക്കുകയാണ് ഇബ്രാഹിം കുഞ്ഞ്. ന്യൂസ് ഡെസ്ക്, കർമ്മ ന്യൂസ്.